ഉൽപ്പന്നങ്ങളുണ്ട്. അതിൽ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യാവുന്ന 200-ലധികം പ്രൊഡക്റ്റുകളുണ്ട്. അതിൽ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. അതിൽ ഏറ്റവും വലിയൊരു മാസ്റ്റർ പീസാണ് അരിയുടെ തവിടുന്ന് എടുക്കുന്ന ഹെൽത്ത് ഗാർഡ് ഓയിൽ. നിങ്ങൾ ഭൂരിപക്ഷം പേരും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഇതൊന്ന് കാണിച്ചാണ് അരിയുടെ തവിടുന്ന് എടുക്കുന്ന ഫിസിക്കലി റിഫൈൻഡ് റൈസ് ബ്രാൻ ഓയില്. ഈ എണ്ണ ഏകദേശം 34 അസുഖങ്ങൾക്ക് മരുന്നും പ്രതിരോധമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ ഇതൊരു മരുന്നാണോ? അല്ല, ഒരു ഭക്ഷ്യെണ്ണയാണ്. ഭക്ഷ്യെണ്ണ ഇത് നമുക്ക് 4 തരത്തിൽ ഉപയോഗിക്കാം. തലയിൽ തേക്കാം, മേല് തേച്ച് കുളിക്കാം, പാചകമായി ഉപയോഗിക്കാം. ഡെയിലി 1 സ്പൂണ് രാവിലെ വെറും വയറ്റിൽ നിങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പൊ തവിടിന് ഇത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ തവിടില്ലാത്ത ഭക്ഷണമാണ് ഇപ്പൊ പൊതുവെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ അരിയുടെ തവിടിൽ നിന്നെടുക്കുന്ന എണ്ണയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് ഒരുപാട് ക്ലാസ്സുകൾ ഈ അടുത്ത് നമുക്ക് കിട്ടി. ഇതിനെക്കുറിച്ചും ഇതിൽ നിന്നെടുക്കുന്ന ഗാമോറേഷനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലോട്ട് കൂടുതൽ കടക്കുന്നില്ല. പക്ഷെ ഒന്നുറപ്പാണ്, ഈ എണ്ണ നമ്മുടെ ലൈഫിൽ, നമ്മുടെ കുടുംബത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരും. ആദ്യത്തെ മാറ്റം നിങ്ങളുടെ വീട്ടിലെ അസുഖങ്ങൾ പതുക്കെ പതുക്കെ കുറയും. ഈ എണ്ണ നമ്മള് നമ്മൾ തലയിൽ തേക്കാന്ന് പറഞ്ഞു. വൈറ്റമിൻ ഇ ധാരാളം ഉള്ളത് കൊണ്ട് മുടി കൊഴിച്ചില്, താരൻ, അകാല നര, മുടി പൊട്ടിപ്പോകുന്നത്, മുടിയിൽ കായ വരുന്നത്, മുടിയുടെ അഗ്രം പിളർന്നു പോകുന്നതിനൊക്കെ മാറ്റാൻ നല്ലതാണ്. കാരണം അതിൽ ഇഷ്ടംപോലെ വൈറ്റമിൻ ഇ ഉണ്ട്. വൈറ്റമിൻ ഇ ആണ് മുടിയുടെ മെയിൻ്റനൻസിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിൻ. അതുപോലെ തന്നെ ഇത് മേല് തേച്ച് കുളിച്ചു കഴിഞ്ഞാൽ തൊലിപ്പുറത്തുണ്ടാകുന്ന 13 അസുഖങ്ങൾ, തൊലിപ്പുറത്തുണ്ടാകുന്ന മുരി, മുളി, വെള്ളപ്പാണ്ട്, വെരിക്കോസ് വെയിൻ, സൊറിയാസിസ്, എക്സിമ, ആക്നി തുടങ്ങി 13 അസുഖങ്ങൾ, വർഷങ്ങളായിട്ട് സൊറിയാസിസിന് മരുന്ന് കഴിച്ച് മാറ്റാൻ മാറാതിരുന്ന, ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് മാറാതിരുന്ന പല കേസുകളും ഈ എണ്ണ ഉപയോഗിച്ച് കുറച്ച് ഭക്ഷണ ക്രമീകരണവും കുറച്ച് ജീവിതശൈലിയും മാറ്റിയപ്പോൾ 100% മാറി എന്നുള്ള അനുഭവം വളരെ സന്തോഷപൂർവ്വം ഞാൻ നിങ്ങളോട് പറയുകയാണ്. അത് കേരളത്തിന് മാത്രമല്ല, കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് വെളിയിലും ഇഷ്ടംപോലെ ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് തൈയില് തേച്ച് കുളിക്കാം. ഇത് മേല് തേച്ച് കുളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഗുണം സ്കിൻ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും വണ്ടർഫുൾ റിസൾട്ട് ആണ്. ഇത് പാചകണ്ണയായിട്ട് ഉപയോഗിക്കുമ്പോൾ, നമ്മൾ സാധാരണ മറ്റ് ഏത് ഭക്ഷ്യണ്ണകൾ ഉപയോഗിക്കുമ്പോഴും ആ ഭക്ഷ്യണ്ണയുടെ ടേസ്റ്റ് ആണ് നമുക്ക് അറിയാൻ പറ്റുക. പക്ഷേ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഏതാണോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തിന്റെ നാച്ചുറൽ ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടും. മാത്രമല്ല മറ്റ് ഏത് എണ്ണകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ഏകദേശം 30-40% എണ്ണയുടെ ഉപഭോഗം കുറവാണ്, ഉപയോഗം കുറവാണ്. കാരണം എണ്ണ പൊകഞ്ഞു പോകുന്നത് കുറവാണ്, എണ്ണ വലിച്ചെടുക്കുന്നത് കുറവാണ്. അതായത് സാധാരണ ഭക്ഷ്യണ്ണകൾ നമ്മൾ കേരളത്തിൽ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ, പാം ഓയില്, സൺഫ്ലവർ ഓയില്, സാഫ്ലവർ ഓയില്, എള്ളെണ്ണ, ഒലിവെണ്ണ തുടങ്ങി ഏകദേശം 7 ഭക്ഷ്യണ്ണകളാണ് ഉപയോഗിക്കുന്നത്. ആ എണ്ണകളൊക്കെ ഏകദേശം 200 ഡിഗ്രി സെന്റിഗ്രേഡിൽ താഴെ പുകയുമ്പോൾ തവിടെണ്ണ പുകയുന്ന ഊഷ്മാവ് 254 മേലെയാണ്. അതുകൊണ്ട് തന്നെ ഈ എണ്ണ നമുക്ക് ഒന്നിലധികം തവണ ചൂടാക്കി ഉപയോഗിക്കാം. അതിൽ ട്രാൻസ്ഫാറ്റി ആസിഡ് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ ട്രാൻസ്ഫാറ്റി ആസിഡാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ വിസ്രൽ ഫാറ്റ് കൂട്ടുന്നത്, നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കൂട്ടുന്നത്. അപ്പൊ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ എണ്ണയുടെ ഉപയോഗം കുറവാണ്. 1 ലിറ്റർ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് ഇത് ഏകദേശം ഒരു 700 മില്ലി മതി. വില നോക്കി കഴിഞ്ഞാൽ അതിനേക്കാൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ തലയിൽ തേക്കാം, മേല് തേച്ച് കുളിക്കാം, പാചകണ്ണയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പാചകണ്ണയായിട്ട് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ് ഞാൻ പറഞ്ഞു. 4-ാമത്തേത്, ഇത് ഡെയിലി 1 സ്പൂൺ കഴിക്കാം. ഒരുപാട് ആളുകൾ കേരളത്തിൽ തന്നെ 10,000-ക്കണക്കിനല്ല, 10,000,000 ആളുകൾ ഈ എണ്ണ റെഗുലർ ആയിട്ട് 1 സ്പൂൺ രാവിലെ കഴിക്കുന്നവരുണ്ട്. ഞാൻ കഴിഞ്ഞ ഈ RCM ഈ ഹെൽത്ത് കാർഡ് പോലെ വന്നതിന് ശേഷം ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം 1 ദിവസം പോലും മുടങ്ങാതെ എണ്ണ കഴിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയും കഴിച്ചു. ഓക്കെ, അപ്പോ ഇതുകൊണ്ടുള്ള ഗുണം ഏകദേശം 34 ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇത് വളരെ ഷുഗറിന് വളരെ നല്ലതാണ്. ഇത് കഴിച്ച് ഒരുപാട് ആളുകൾക്ക് ഷുഗർ നോർമലായ കേസുകളുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് മാത്രം പോരാ, നമ്മൾ ഭക്ഷണത്തിൽ ചെറിയ ക്രമീകരണം കൊണ്ടുവരണം, ജീവിതശൈലി ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരണം, നമ്മുടെ മൊത്തത്തിലുള്ള ആ സിസ്റ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റണം. അപ്പോൾ ഇത് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ ആളുകളെ BP കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോള്, ഇത് ഒരേ സമയം നമ്മുടെ നല്ല കൊളസ്ട്രോൾ കൂട്ടും, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കും. എല്ലുതേയ്മാനത്തിന് ഏറ്റവും നല്ലതാണ്, കാരണം നാച്ചുറൽ ആയിട്ടുള്ള കാൽസ്യം ഉള്ളതുകൊണ്ട്. ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറഞ്ഞ പ്രശ്നത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഇത് ഹാർട്ടിലുണ്ടാകുന്ന, അതായത് ആർട്ടറികളിൽ ഉണ്ടാകുന്ന ബ്ലോക്കിനെ വരെ അലിയിപ്പിച്ച് കളയാൻ കഴിവുള്ള ഒറൈസിനോൾ എന്ന് പറയുന്ന ആന്റി ഓക്സിഡന്റ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹൃദ്രോഗമുള്ള ആളുകൾക്ക് ഏറ്റവും വണ്ടർഫുൾ റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ സ്ട്രോക്കിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു, കാരണം രക്തത്തിന്റെ കട്ടി കുറയ്ക്കാൻ ഇത് ഏറ്റവും നല്ലതാണ്. ഏറ്റവും വണ്ടർഫുൾ ആയിട്ടുള്ള റിസൾട്ട് ഇറ്റ് ഈസ് ആന്റി ക്യാൻസറസ്, കാരണം ഇതിലടങ്ങിയിട്ടുള്ള ഒറൈസിനോൾ എന്ന് പറഞ്ഞ ആന്റി ഓക്സിഡന്റ് ഏറ്റവും നല്ല ഒരു ആന്റി ക്യാൻസറസ് ഏജന്റ് ആണ്. അപ്പോൾ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, എല്ലുതേയ്മാനം, ഹാർട്ട് ബ്ലോക്ക്, സ്ട്രോക്ക് ആൻഡ് ക്യാൻസർ, ഈ 7 ജീവിതശൈലി രോഗങ്ങളിൽ ഏതെങ്കിലും ഒരു രോഗമില്ലാത്ത ഒരു കുടുംബവും ഇന്ന് ഇന്ത്യയിലില്ല. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അപ്പൊ എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. അതുപോലെ ദഹന സംബന്ധമായ 9 അസുഖങ്ങൾ, നെഞ്ചരിച്ചില്, പുളിച്ചു തകട്ടല്, മലബന്ധം, ഗ്യാസ്ട്രബിള്, അൾസർ, അൾസറേറ്റീവ് കൊളിറ്റിസ്, മൂലക്കുരു, ഫിസ്റ്റുല, ഹെർണിയ,
തുടങ്ങിയ 9 അസുഖങ്ങൾക്ക് വണ്ടർഫുൾ റിസൾട്ട് ആണ്. കാരണം ഇതിൽ നാച്ചുറൽ ആയിട്ടുള്ള ഫൈബർ ഉണ്ട്. ഈ ഫൈബർ ഉള്ളിൽ ചെന്ന് നമ്മുടെ മോഷണം വളരെ ക്ലിയർ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 90% അസുഖങ്ങളും വയറ്റിൽ നിന്നാണ് വരുന്നത്. നിങ്ങളുടെ വയറ് ക്ലിയർ ആണെങ്കിൽ, നിങ്ങളുടെ ദഹനം ശരിയാണെങ്കിൽ ഒരു അസുഖങ്ങളും വരില്ല. പ്രായമുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന 3 പ്രധാനപ്പെട്ട അസുഖങ്ങളുണ്ട്. അതിലൊന്നാണ് അൽഷിമേഴ്സ്, മെമ്മറി ലോസ്, അതിനത് വളരെ പ്രധാനമാണ്. മറ്റൊന്നാണ് പാർക്കിൻസൺസ്. തലച്ചോറ് വെക്കുന്ന നിർദ്ദേശങ്ങളെ നമ്മുടെ ശാരീരിക അവയവങ്ങൾ അനുസരിക്കാത്ത അവസ്ഥയ്ക്ക് പറയുന്നതാണ് പാർക്കിൻസൺസ്. അതിന് വണ്ടർഫുൾ റിസൾട്ട് ആണ്. 100% ഒക്കെ മാറിയ കേസുകൾ വരെയുണ്ട്. അത് ഡിപ്പെൻസ് അപ്പോൺ കുറെ കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. കാരണം ഒരു രോഗം മാറുന്നത് എപ്പോഴും 5 കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. 1 രോഗിയുടെ പ്രായം, 2 രോഗത്തിന്റെ പഴക്കം, 3 രോഗി കഴിച്ച അലോപ്പതി മരുന്നുകളുടെ അളവ്, 4 രോഗിയുടെ ശരീരത്തിൽ അവശേഷിക്കുന്ന ജീവശക്തി, 5 രോഗിക്ക് മരുന്നിൽ അല്ലെങ്കിൽ ഡോക്ടറിൽ അല്ലെങ്കിൽ അസിസ്റ്റത്തിലുള്ള വിശ്വാസം. ഈ 5 കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഒരു രോഗത്തിന്റെ ശമനം ഉണ്ടാവുന്നത്. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പലരും പറയാറുണ്ട് നിങ്ങൾ എണ്ണ കഴിച്ചോളൂ സർവ്വ രോഗം മാറും. അങ്ങനെയില്ല. കാരണം അത് മാറുന്നതിന്റെ ബേസ് ഇതാണ്. 5 കാര്യങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. ആർസിഎം ബിസിനസ് സീരിയസ് ആയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഏതൊരു വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ടതാണ് ഈ 5 കാര്യങ്ങൾ. 1 രോഗിയുടെ പ്രായം, അതായത് 60 വയസ്സുകാരന്റെ ശരീരത്തിൽ രോഗം മാറുന്നതിനേക്കാൾ ബെറ്റർ സ്പീഡിൽ 16 വയസ്സുകാരന്റെ ശരീരത്തിൽ രോഗം മാറും. കാരണം എന്താ, അവിടെ വൈറ്റൽ ഫോഴ്സ് കൂടുതലാണ്, എനർജി ലെവൽ കൂടുതലാണ്. രോഗിയുടെ പ്രായം, രോഗത്തിന്റെ പഴക്കം, എത്ര കൂടുതൽ പഴക്കമുള്ള രോഗമാണോ അത്ര കൂടുതൽ സമയമെടുക്കും അതിൽ നിന്ന് റിക്കവറി കിട്ടാൻ. 3 രോഗിയുടെ ശരീരത്തിലെ ജീവശക്തി, എത്രമാത്രം എനർജി ലെവൽ ഉണ്ട്. പല ക്യാൻസർ പേഷ്യൻസിന്റെയും കാര്യങ്ങൾ പറഞ്ഞ പല സുഹൃത്തുക്കളും എന്നെ സമീപിക്കുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, അദ്ദേഹത്തിന് എണീറ്റ് നടക്കാനുള്ള കഴിവുണ്ടോ, അദ്ദേഹത്തിന് അതിനുള്ള ശക്തി ഉണ്ടോ ചോദിക്കാറുണ്ട്. എങ്കിലും നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഭൂരിപക്ഷം കൺസൾട്ടേഷനും ഓൺലൈൻ കൺസൾട്ടേഷനാണ്, അതേ ഫോണിലൂടെ ഉള്ളതാണ്. അപ്പോൾ രോഗിയുടെ പ്രായം, രോഗത്തിന്റെ പഴക്കം, രോഗി കഴിച്ച ഇംഗ്ലീഷ് മരുന്നുകളുടെ അളവ്. കാരണം ഈ മരുന്നുകൾ മുഴുവൻ നമ്മുടെ ശരീരത്തിൽ ടോക്സിസിറ്റി കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ കൂടുതൽ മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ റിക്കവർ ചെയ്യാൻ കൂടുതൽ സമയമെടുക്കും. ഏറ്റവും പ്രധാനപ്പെട്ടതും അവസാനത്തതുമാണ് 4 കാരണം. 5, അതായത് രോഗിക്ക് മരുന്നിൽ അല്ലെങ്കിൽ ഡോക്ടറിൽ അല്ലെങ്കിൽ അസിസ്റ്റത്തിലുള്ള വിശ്വാസം, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, അത്രയും പവർഫുൾ ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും. എന്റെ അടുത്ത് വന്ന ഒരുപാട് പേഷ്യൻസ്, ഒരുപാട് അസുഖങ്ങളായിട്ട് വന്ന ആളുകൾ ആരൊക്കെ ഇതൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോ നമ്മൾ വീണ്ടും പറയുന്നു, എല്ലാ